അവൻ സമയം കളയും, സമയത്തിന് വിലയില്ല. അബൂബക്കർ ബിൻ അയ്യാശ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, പണം നഷ്ടപ്പെട്ടാൽ നമുക്ക് ടെൻഷൻ, സമയം പോയാൽ നമുക്ക് ടെൻഷൻ ഇല്ല. ആമിർ ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, കുറച്ചു നേരം സംസാരിച്ചാലോ? അതിൽ ആമിർ ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? അംസിക്ക് ഷംസ്, സൂര്യനെ പിടിച്ചു വെക്കുക, എന്നാ പിന്നെ സംസാരിക്കാം. സൂര്യനെ പിടിച്ചു വെച്ച പിന്നെ സമയം പോകില്ല, അവിടെ നിൽക്കുമല്ല. സമയം പോകുന്ന ഒരു പരിപാടിക്ക് നമ്മൾ നിൽക്കാൻ പാടില്ല. നമ്മൾ വേറെ ആരെയും സമയം കളയാനും പാടില്ല, അതും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളോട് ഇപ്പൊ ആഖിറത്തിൽ ചോദിക്കാണ്, എന്താണ് സമയം കളഞ്ഞത്? അനുബിഹി ഫീ മാഫിന. അപ്പൊ നിങ്ങൾ പറയാണ്, ഒരു വയലുണ്ടായി സൈത്തുൽസിന്റെ തലേന്ന് മൂപ്പരെന്തല്ലോ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങളെ സമയം ഞാനും കളയരുത്, എന്റെ സമയം നിങ്ങളും കളയരുത്, ആരും കളയരുത്. വേറൊരാളുടെ സമയം കളഞ്ഞാൽ അത് ഒരു വലല്ലാലിൽ പെട്ടു. ഒരാളുടെ സമയം നമ്മൾ കളയരുത്. ഹായ്, ഹലോ, ഉറങ്ങിയിട്ടില്ലേ? എന്തിനാ ഈ ചോദ്യം? ഒരൊറ്റ മനുഷ്യന്റെ സമയം നമ്മൾ കളയരുത്. നിങ്ങൾ കോടമ്പുഴ ബാബുസ്താദിന്റെ ചുമരൊന്ന് വായിച്ചാൽ തന്നെ നന്നാവും. അത്രയും ഉണ്ട്, നമുക്ക് അത്ര മതി.